എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിന്ധു. നമുക്കിന്ന് വെയ്റ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഡിഷാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അന്നേരം നമുക്ക് അധികം പണിയില്ലാതെ വേഗം ചെയ്ത് തീർക്കാൻ പറ്റിയ ഒരു കുട്ടി ഡിഷാണിത്. അന്നേരം നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. നമ്മൾ കോൺ എടുക്കുക, ഫ്രഷോ അല്ലെങ്കിൽ ഫ്രോസണോ ആവാട്ടോ. ഞാൻ ഫ്രോസണ എടുത്തേക്കണേ. അത് നമുക്ക് ബോയിൽ ചെയ്യാനായിട്ട് കുക്ക് ചെയ്യാനായിട്ട് വെള്ളത്തിലേക്ക് ഇടാം. അത് തിളപ്പിച്ച് കഴിഞ്ഞ് ഒഴിക്കുക. അപ്പോഴത്തേക്കും നമുക്കൊരു സവാള, ഒരു തക്കാളി ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് നമുക്കൊരു വിത്തിൻ 5 മിനിറ്റ്സ് ഉണ്ടാക്കി നമുക്ക് കഴിക്കാനും പറ്റും. പണി എളുപ്പം, അതാണല്ലോ നമുക്ക് വേണ്ടത്. തക്കാളി കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോഴത്തേക്കും നമ്മുടെ കോൺ ഇപ്പോൾ കുക്ക് ചെയ്യാൻ കിടക്കണ്ടല്ലോ, അതായിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഫിൽട്ടർ ചെയ്യണം. അരിപ്പയിലിട്ട് ആ വെള്ളമാക്കി ഒന്ന് കളയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്ര ഉള്ള പരിപാടി. എന്ത് ഈസിയാണോ, എന്ത് ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അതൊക്കെ ഉണ്ടാക്കിയാണ് ഞാനിതൊക്കെ കഴിക്കണേ. ടേസ്റ്റില്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ ഇഷ്ടമൊന്നുമല്ല. നിനക്ക് കോൺ അങ്ങോട്ട് ആ ബൗളിലേക്ക്, നമ്മുടെ ചുമന്ന ബൗളിലേക്ക് നമ്മൾ കോണിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി സവാളയും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഇനി കുറച്ച് കുറച്ച് മസാല, കുട്ടി കുട്ടി മസാല, ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂണിൻ്റെ ഹാഫ് കണക്ക് വെച്ചാൽ ഞാൻ എല്ലാ മസാലയും എടുത്തേക്കണേ കേട്ടോ. ആദ്യം നമുക്ക് ചില്ലി പൗഡർ ആഡ് ചെയ്യാം. അത് നമുക്ക് കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ടേക്കണേ. അത് ആവശ്യത്തിന് നിങ്ങളുടെ സ്പൈസി, നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അത് കഴിഞ്ഞ അടുത്തത് പെപ്പർ. പെപ്പർ നമുക്ക് വെയ്റ്റ് ലോസ് ജേണിക്ക് നല്ല പങ്ക് വഹിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ പെപ്പർ. അതും പിന്നെ നമ്മുടെ ബ്ലാക്ക് സോൾട്ട്, അത് നമ്മുടെ ആവശ്യത്തിന് ഇടുക. പിന്നെ ചാട്ട് മസാല. ചാട്ട് മസാല 1/2 ടീസ്പൂണാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു. നമുക്ക് നാരങ്ങ വേണമെങ്കിൽ പിഴിയാം കേട്ടോ. ഞാൻ നാരങ്ങ പിഴിഞ്ഞില്ല, തക്കാളി ഉള്ളതുകൊണ്ട്. ഓക്കെ, പിന്നെ കുറച്ച് മല്ലിയില. കാണാനും ഭംഗി, കഴിക്കാനും ടേസ്റ്റി. കളർഫുൾ ബൗള്, കളർഫുൾ ഐറ്റം. ഓക്കെ, എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്താലോ. ഇപ്പം നമ്മുടെ ഡിഷ് റെഡി. എന്ത് ഈസിയാണോ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരാണ്ടൊക്കെ കാണുന്നുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, എന്നിട്ടൊന്ന് ലൈക്കും ഒരു കമൻ്റൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നേ കേട്ടോ. അപ്പം പിന്നെ